Hi friends, Malayalam PSC exam.blogspot.com le ellarkum swagatham. Ee channel subscribe cheyathavar devayi subscribe cheya. Daily current affairs 25 May 2022. 2022 May le France inde Elizabeth Bohr. 2022 May le logathile ettum neelam koodiya thookupala nilavil vannathu Czech Republic. 2022 Uber Cup kiridam nediyathu Dakshina Korea. 2022 മെയ്ല ആഫ്രിക്കൻ രാജ്യമായ സൊമാലിയയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹസൻ ഷെയ്ഖ് മഹമ്മൂദ്. 2023 സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം പനോൺപേ കംബോഡിയ. 2022 മെയ്ല ദക്ഷിണ കൊറിയയുടെ പ്രസിഡന്റ് അധികാരമേറ്റത് യൂൺ സുക്ക്. 2022 മെയ്ല അന്തരിച്ച ശിവകുമാർ ശർമ്മ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സന്തൂർ. 2022 മെയ്ല ഫിലിപ്പീൻസിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫെർഡിനാൻഡ് മാർക്കോസ് ജൂനിയർ. നാറ്റോ സൈബർ ഡിഫൻസ് ഗ്രൂപ്പ് അംഗമായ ആദ്യ ഏഷ്യൻ രാജ്യം ദക്ഷിണ കൊറിയ. 5000 വർഷം പഴക്കമുള്ള ആഭരണ നിർമ്മാണ ഫാക്ടറി കണ്ടെത്തിയ സിന്ധു നദീതട സംസ്കാരത്തിന് ഭാഗമായിരുന്ന രാഖി ഗാരി ഏത് സംസ്ഥാനത്താണ്? ഹരിയാന. ബയോഗ്യാസ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഇ വി ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിതമായത് മുംബൈ. 2024 ഏഷ്യൻ ഇലക്ഷൻ അതോറിറ്റീസ് അസോസിയേഷൻ അധ്യക്ഷ പദവി ലഭിച്ച രാജ്യം ഇന്ത്യ. 2022 മെയ്ല് ഇന്ത്യയുടെ പുതിയ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി ചുമതലയേറ്റത് രാജീവ് കുമാർ. 2022 ടിംബിൾട്ടൺ പുരസ്കാരം നേടിയത് ഫ്രാങ്ക് വീൽചെക്ക്. 2022 മെയ്ല് പ്രകാശനം ചെയ്ത് ദ സ്ട്രഗിൾ ഫോർ പോലീസ് റിഫോംസ് ഇൻ ഇന്ത്യ എന്ന പുസ്തകം രചിച്ച മുൻ ഐ പി എസ് ഓഫീസർ പ്രകാശ് സിംഗ്. 2022 ഫോർമുല 1 മിയാമി ഗ്രാൻഡ് കിരീടം ചെയ്തത് മാക്സ് വെർസ്റ്റപ്പൻ. എല്ലാ വീടുകളിലും എല്ലാ ജില്ലകളിലും സഞ്ചരിക്കുന്ന ഭക്ഷ്യപരിശോധന ലാബുള്ള ആദ്യ സംസ്ഥാനം കേരളം. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യകാർഷിക ഓർഗനൈസേഷനും അർബൻ ഡേ ഫൗണ്ടേഷനും ചേർന്ന് ലോകത്തിലെ മരങ്ങളുടെ നഗരമായി പ്രഖ്യാപിച്ച ഇന്ത്യൻ നഗരം മുംബൈ. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യൻ നിർമ്മിത ആദ്യ യാത്രാ വിമാനം ഡോണിയർ 228. സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാര ജേതാവ് സേതു. തോന്നേക്കൽ കുമാരനാശൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വീണപ്പൂ ശതാബ്ദി സമ്മാന ജേതാവ് കെ ജയകുമാർ. പ്രഥമലതാ ദീനാനാഥ് മങ്കേഷ്കർ അവാർഡ് ലഭിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2022 ഏപ്രിൽ ഒ ഹെൻറി അവാർഡിന് അർഹനായ പ്രശസ്ത ബംഗാളി എഴുത്തുകാരൻ അമർ മിത്ര. മനോരമ സ്പോർട്സ് സ്റ്റാർ 2020-21 പുരസ്കാരം നേടിയ ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ്. AFC ചാമ്പ്യൻസ് ലീഗ് ടൂർണമെൻറ്റ് ചരിത്രത്തിലാദ്യമായി ഒരു മത്സരം നേടിയ ഇന്ത്യൻ ക്ലബ് മുംബൈ സിറ്റി FC. 45-ാമത്തെ ലോക ബ്രിഡ് ചാമ്പ്യൻഷിപ്പ് സീനിയർ വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ രാജ്യം ഇന്ത്യ. 2026 കോമൺവെൽത്ത് ഗെയിംസ് വേദിയാകുന്ന രാജ്യം ഓസ്ട്രേലിയ. എലിപ്പനി പ്രതിരോധത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച ക്യാമ്പയിൻ മൃത്യുഞ്ജയം. ക്ലീൻ കേരള കമ്പനി MTI നിയമിതനായത് GK സുരേഷ് കുമാർ. 2022 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷനായി പുനർനിയമിതനായത് ഇക്ബാൽ സിംഗ് ലാൽപൂർ. 2020-21 വർഷത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് ശാക്തീകരണ പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. 2022 ഏപ്രിലിൽ സാംബശിവൻ ദേശീയ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഇന്നസെൻറ്റ് മൃത്യുഞ്ജയം. ക്ലീൻ കേരള കമ്പനി MTI നിയമിതനായത് GK സുരേഷ് കുമാർ. 2022 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷനായി പുനർനിയമിതനായത് ഇക്ബാൽ സിംഗ് ലാൽപൂർ. 2020-21 വർഷത്തെ രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള ദീൻദയാൽ ഉപാധ്യായ പഞ്ചായത്ത് ശാക്തീകരണ പുരസ്കാരം ലഭിച്ചത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. 2022 ഏപ്രിലിൽ സാംബശിവൻ ദേശീയ പുരസ്കാരത്തിന് അർഹനായ വ്യക്തി ഇന്നസെൻറ്റ്. 2021 EY എൻ്റർപ്രണർ ഓഫ് ദി ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫാൽഗുണി നായർ. തോന്നേക്കൽ കുമാരനാശൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വീണപ്പൂ ശതാബ്ദി സമ്മാനത്തിന് അർഹനായത് കെ ജയകുമാർ. വീണപ്പൂ വിത്തും വൃക്ഷവും എന്ന ഗ്രന്ഥത്തിന്. 2022 WSF വേൾഡ് ഡബിൾ സ്കോഷ് ചാമ്പ്യൻഷിപ്പ് ആദ്യമായി സ്വർണം നേടിയ ഇന്ത്യൻ സഖ്യം ദീപിക പള്ളിക്കലും സൗരഭ് ഘോഷാൽ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റിലെ റിട്ടയർ ഔട്ട് ആകുന്ന ആദ്യ ബാറ്റർ രവിചന്ദ്ര അശ്വിൻ. ലോകത്തിലാദ്യമേ വന്യമൃഗങ്ങൾക്ക് നിയമപരമായ അവകാശങ്ങൾ നൽകാൻ തീരുമാനിച്ച രാജ്യം ഇക്വഡോർ. ദ ബോയ് ഹു റോട്ട് എ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന പുസ്തകത്തിലെ രചയിതാവ് രാജേഷ് താൽവർ. 2022 ഏപ്രിൽ ആരംഭിക്കുന്ന ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിൻ്റെ 2021 വേദിയാകുന്നത് ബാംഗ്ലൂർ. 2023 നടക്കുന്ന സ്ട്രീറ്റ് ചൈൽഡ് ക്രിക്കറ്റ് ലോകകപ്പിന് ആതിഥേയം വഹിക്കുന്ന രാജ്യം ഇന്ത്യ. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നാളെ വീണ്ടും പുതിയ കറണ്ട് അഫയേഴ്സുമായി വരാം. താങ്ക് യു.